നമസ്കാരം, ഫാമേഴ്സ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അഴകൻ ഏവിയറിലെ വിശേഷങ്ങളിലേക്കാണ്. എൻ്റെ പേര് മതിയഴകൻ. ഇത് കുന്നമ്പാറ വട്ടിയൂർക്കാവ് PO. എത്ര കാലമായി ഈ ഫാം തുടങ്ങിയിട്ട്? അല്ലെങ്കിൽ ഇത് തുടങ്ങിയിട്ട് ഒരു 10 വർഷമായി. 10 വർഷമായി. ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള കിളികൾ, പക്ഷികളുണ്ട്? പക്ഷികൾ ആഫ്രിക്കൻ, കോണൂർ എല്ലാം ഉണ്ട്. അപ്പോ ഈ ഒരു സംരംഭം തുടങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു? ആദ്യം ചെറുതായിട്ട് സൗന്ദര്യം ആസ്വദിക്കാണ്ട് തുടങ്ങിയതാണ്. കുറേശ്ശെ തുടങ്ങി, അങ്ങനെ തുടങ്ങി ഇങ്ങനെയായി. കുറച്ച് കൂടുതൽ കളക്ഷൻ ഉണ്ട് ഇപ്പോൾ. ഇതിനുള്ള ആഹാര രീതിയൊക്കെ എങ്ങനെയാണ്? ആഹാര രീതി കാലത്ത് സൺഫ്ലവർ, തേന, സീഡ് മിക്സ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സീഡ് മിക്സ് ആണ് ഇപ്പം കൊടുക്കുന്നത് എല്ലാത്തിനും. എത്ര മാസം പ്രായമുള്ള കുട്ടികൾ ഉണ്ട് ഇവിടെ കൊടുക്കാൻ? 3 മാസം കുട്ടികൾ വരയ്ക്കും കൊടുക്കും. 3 മാസത്തെ കുട്ടികൾ വരയ്ക്കും കൊടുക്കും. ഉണ്ട്. അപ്പോ ഇത് വിൽക്കാറുണ്ടോ ഇവിടെ? വിൽക്കാറുണ്ട്. എത്ര രൂപയാണ്? എങ്ങനെയാ അതിപ്പോ ഒരു 500 രൂപ തൊട്ടുണ്ട്, 600 രൂപ തൊട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത് പോകുന്ന ഏത് ഐറ്റം ആണ്? ഇപ്പോഴെല്ലാം കൂടിയ ഐറ്റത്തിലോട്ടാണ് ആളുകളെല്ലാം പോയത്. മുമ്പൊക്കെ ആണെങ്കിൽ കുറഞ്ഞ ഐറ്റമാണ് ചോദിക്കുന്നത്. ഇപ്പൊ എല്ലാം കൂടിയ ഐറ്റത്തിലോട്ടാണ് ആളുകൾ താല്പര്യം. ഏതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്? പേര് പറയാമോ? എല്ലാം ഉണ്ട്. ആഫ്രിക്കയിലെ ഒരുപാടുണ്ട്. എല്ലാം പോകുന്നുണ്ട്. എല്ലാം നമ്മളെ കിടക്കുന്നുണ്ടൊക്കെ പോകുന്നുണ്ട്. ഇതില് ഏറ്റവും വ്യത്യസ്തത ഏതാണ്? ഇപ്പോഴിറങ്ങിയ ലൂട്ടിനപ്പ് സിറോപ്പിലാണ് ഇപ്പം നല്ല ചെലവ്. ലൂട്ടിനപ്പ് സിറോപ്പ് അതെന്താ മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാണ്? ഒരേ കളറാണ്. പക്ഷി കാണാൻ എല്ലാം ഒരുമായി. ഒരേ കളർ, പുതിയ കളർ വരുമ്പോൾ അതിന് മാർക്കറ്റ് കൂടും. പിന്നെ കുറച്ച് ദിവസം ആകുമ്പോൾ മാർക്കറ്റ് കുറയും. അതെങ്ങനെയാ? അതിന്റെ ആഹാരമൊക്കെ എങ്ങനെയാണ്? എല്ലാം ഇത് തന്നെയാണ്. സെയിം ആഹാരമാണ്. സീഡ് മിക്സ്. ഇതിന് എത്ര വരെ മുട്ട വിരിയാൻ സമയമെടുക്കും? മുട്ട വരെ 20 ദിവസം. 20 ദിവസം കഴിഞ്ഞ് കൂടുതൽ മാറ്റി മുട്ട മാറ്റി അത് തന്നെ നോക്കിക്കോളും. തള്ളനെ നോക്കി അത് നോക്കിയെടുത്തോളും. ഓരോരുത്തരും ഓരോ കൂടുകളിലാക്കി ഓരോ പേരും ഓരോ കൂട്ടിലാണ്. ഒരു പക്ഷി വളർത്തുന്നുണ്ടെങ്കിൽ, അതായത് ലവ് ബേർഡ്സ് തുടങ്ങുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ആദ്യം കുറഞ്ഞ ലവ് ബേർഡ് കുറഞ്ഞ ആഫ്രിക്കനെ വാങ്ങിച്ച് വളർത്തി അതിനെ സ്നേഹിച്ചാൽ മാത്രമേ അടുത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ലാഭത്തിന് വേണ്ടി മാത്രം വളർത്തുകയാണെങ്കിൽ അതിലൊന്നും കിട്ടൂല. അതിലൊന്നും നമുക്ക് നോക്കാൻ പറ്റൂല. അതിനോട് സ്നേഹിച്ച് വളർത്തിയാൽ മാത്രമേ അതോടുള്ള നമുക്ക് ലാഭം കിട്ടുള്ളൂ. ചിലവരൊക്കെ പുതിയതായിട്ട് വരുമ്പം നമുക്ക് എത്ര മുട്ടയിടും, എത്ര കുഞ്ഞ് കിട്ടും, എത്ര ലാഭം കിട്ടും, ഇതൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്കൊന്നും അത് സക്സസ് ആവില്ല. നമ്മൾ ആദ്യം വളർത്തി അതിനെ പൈസ നോക്കാതെ നോക്കണം. നല്ലോണം ആ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ശരിയാവും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് രോഗങ്ങളോ കാര്യങ്ങളൊക്കെ വരാറുണ്ടോ? രോഗങ്ങൾ വരും. രോഗങ്ങൾ വന്നാൽ നമ്മളിപ്പോൾ രോഗത്തിന് അങ്ങനെ പ്രത്യേകിച്ച് മരുന്നൊന്നും കൊടുക്കുന്നില്ല. കാൽസ്യത്തിൻ്റെ പൊടി കൊടുക്കും, അല്ലെങ്കിൽ കണവനാക്ക്, കാൽസ്യത്തിനുള്ള കണവനാക്കുന്നുണ്ട്, അത് കൊടുക്കും. കണവര ഓട് അതാണ് കൊടുക്കുന്നത്. വേറെ ഒന്നും ഞങ്ങൾ ഓരോ കൂട്ടിലും ഓരോന്ന് ഇട്ട് വെച്ചേക്കും. അതും കഴിച്ചോളും ആവശ്യമുള്ളപ്പോൾ. എന്തൊക്കെ രോഗങ്ങളാണ് വരാൻ സാധ്യത? വെയിൽ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളിത് കണ്ണിൻ്റെ രോഗം വരും. പിന്നെ പോക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കാലിലൊക്കെ വരുന്ന രോഗം വരും. ഇപ്പോഴൊന്നും ഇല്ല. ഇപ്പം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ മുമ്പ് എല്ലായിടത്തും വരുമായിരുന്നു. ഇപ്പം കുറവാണ്. ഇത് ബീച്ച്, ആഫ്രിക്കൻ ബീച്ച് എന്ന് പറയും. ആഫ്രിക്കൻ ബീച്ചാണ്. കൊത്തില്ല. ഇത് ഒപ്പലൈൻ. ഇത് ഒപ്പലൈൻ എന്ന് പറയും. ബീച്ച് ഒപ്പലൈൻ. ഇതിന്റെ പേരാണ് ലൂട്ടിനപ്പ് സിറോപ്പിലൈൻ. വ്യത്യാസം ഇപ്പോഴും ഈ ഇടയ്ക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ ലൂട്ടിനപ്പ് സിറോപ്പിലൈൻ മുമ്പൊക്കെ ഭയങ്കര വിലയായിരുന്നു. ഇപ്പോഴാണ് ഇത്തിരി വില കുറഞ്ഞു. മുമ്പാണെങ്കിൽ ഒരു 3 ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഒരു പെയറിന്. ഇപ്പോൾ ഒരു പെയറിന് 70,000 ഉണ്ട്. ഒരു പെയറിന് 1.5 ലക്ഷം രൂപ ഉണ്ട്. 1.5 ലക്ഷം രൂപ. സൺഫ്ലവർ സീഡ്. ആഹാരം സെയിമാണ്. ഫ്രൂട്ട്സ് കൂടെ വെക്കണം. മറ്റേ ആഫ്രിക്കൻ ബേർഡ്സിന് ഫ്രൂട്ട്സ് വേണ്ട. ഇതിന് ഫ്രൂട്ട്സ് വേണം. ഇതൊരു പേരിന് 12,000 ഉണ്ട്. സൺകോണൂറിന്റെ കുഞ്ഞ്. ഇതിന്റെ വലുതാകുമ്പോൾ പ്രായമാകും തോറും ഇതിന്റെ ചിറവിൽ നല്ല മഞ്ഞ കളറായിരിക്കും. ഈ പച്ചയൊക്കെ മാറി മഞ്ഞ വരും.
ഫാർമേഴ്സ് ചാനലിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ അറിവുകൾ തന്നതിന് താങ്ക് യു സോ മച്ച് ചേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും സൈനിങ് ഓഫ് ആനി ചന്ദ്രൻ.